ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഗീതൂസ് കിച്ചൻ. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മലയാളികളുടെ അഭിമാനമായ ഷെഫ് മിസ്റ്റർ സുരേഷ് പിള്ളൈ ഒരു തരംഗമാക്കി മാറ്റിയ നമ്മുടെ തേങ്ങാപ്പാലിൽ മീൻ പൊള്ളിച്ചെടുക്കുന്ന ഫിഷ് നിർവാണയാണ്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ നോട്ടിഫിക്കേഷനായി ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫിഷ് നിർമ്മാണ തയ്യാറാക്കാം. കരിമീനാണ് ഞാൻ ഇതിനായി എടുത്തിരിക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് വളരെ സിമ്പിളായ ഒരു മസാല മീനിലേക്ക് നല്ലോണം തേച്ച് പിടിപ്പിക്കണം. ഇനി ഇത് നമുക്ക് കുറച്ച് സമയം മാരിനേറ്റ് ചെയ്തിട്ട് നല്ല നാടൻ വെളിച്ചെണ്ണയിൽ ഇത് നമുക്ക് ചെറുതായി ഒന്ന് പൊരിച്ചെടുക്കണം. ഇനി ഒരു വാഴയില നന്നായിട്ട് ഒന്ന് വാട്ടിയെടുത്ത് ഒരു കറി ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. ചട്ടിയിൽ വെക്കുമ്പോൾ കീറിപ്പോകാതിരിക്കാനാണ് വാട്ടിയെടുക്കുന്നത്. ഇനി ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ പൊരിച്ച കരിമീൻ ഇട്ട് കൊടുക്കണം. ഇനിയാണ് ഈ കറിയുടെ മെയിൻ സംഭവമായ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി കുറച്ച് പച്ചമാങ്ങ ചെറുതായി നുറുക്കിയതും 2 ഉള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടി ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. കുറച്ച് എരിവിനായി 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ച കുരുമുളക് പൊടി കുറച്ച് വിതറാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. കറി ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. നമ്മുടെ കരിമീൻ തേങ്ങാപ്പാലിൽ കിടന്ന് ഉള്ളിയും ഇഞ്ചിയും ചേർന്നുള്ള ഒരു പ്രത്യേക സ്മെല്ലും ഫ്ലേവറുമാണ് ഈ കറിക്ക് വരുന്നത്. അതിലേക്ക് കുരുമുളകും പച്ച വെളിച്ചെണ്ണയുടെ അരോമയും മാങ്ങയുടെ ചെറിയൊരു പുളിയും കൂടി ചേരുമ്പോൾ സംഭവം വേറെ ലെവലാണ്. പോരാത്തതിന് വാഴയിലയിൽ കിടന്ന് വെന്ത് കിട്ടുന്നൊരു ഫീല് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. ശരിക്കും ഒരു നല്ല തനി നാടൻ കറി തന്നെ. ഹാറ്റ്സ് ഓഫ് മിസ്റ്റർ സുരേഷ് പിള്ളൈ. ഇത് ശരിക്കും ഒരു ഫിഷ് നിർവ്വാണ തന്നെയാണ് കേട്ടോ. ഇതൊരു ഹൈലി റെക്കമെൻഡഡ് ഡിഷാണ്. കഴിച്ചാൽ വിരൽ വരെ കടിച്ചു പോകുന്ന ഒരു അടിപൊളി ഐറ്റം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.